കാണുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോഡ് ടു 11K. സോ ഗൈസ് വീഡിയോയിലോട്ട് പോവാം. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു റാപ്റ്റർ ഗെയിമിംഗ്. റാപ്റ്റർ ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. സോ എല്ലാവർക്കും സുഖമാണ്, സേഫാണെന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമ്മളെ ടീം KBG പ്രോട്ടോണിക് കേരളത്തിൽ നിന്ന് ഫസ്റ്റ് മോഡ് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ കുറേ പേര് പോയി പ്രോട്ടോൺ ഗെയിമും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ, അതിലിട്ട് കളിക്കാനൊരു മോഡ് കുറേ ആൾക്കാർ ചോദിച്ചു, വേറെ എന്തെങ്കിലുമൊക്കെ മോഡ് കിട്ടുമെന്നൊക്കെ. സോ ഗൈസ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു മോഡ് എങ്ങനെ നമ്മളെ ഗെയിമിൽ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതായത് ഈ ഒരു മോഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ ഗൈസ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഈ ഒരു മോഡ് എങ്ങനെയാണ് ആഡ് ചെയ്യല്, അതുപോലെ തന്നെ ഈ ഒരു മോഡിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ ഒരു ഗെയിമിനെ കുറിച്ച് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു ഗെയിമിന് ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് നമ്മുടെ ബസ് സൈഡിലുള്ള പോലെ ആനിമേഷൻ കീ കാര്യങ്ങളൊക്കെ ഉണ്ടോ. സോ ആനിമേഷൻ കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും 2-1, 2-2. സോ അത് ഈ ഒരു വണ്ടിൻ്റെ ആനിമേഷൻ കീ സെറ്റ് ചെയ്താണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ആദ്യത്തെ 1 നിൽക്കുമ്പോൾ ഫ്രണ്ടിലുള്ള ഒരു ഡോർ ഓപ്പൺ ആവും, അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 1 നിൽക്കുമ്പോൾ ഫ്രണ്ടിലുള്ള മറ്റേ ഡോർ ഓപ്പൺ ആവും, അതുപോലെ തന്നെ ബാക്കിലുള്ള 2-2 നിൽക്കുമ്പോൾ ബാക്കിലുള്ള 2 ഡോർ ഓപ്പൺ ആവും. അതുപോലെ തന്നെ ഈ ഒരു ഡിക്കി, ഈ ഒരു ബാക്കിലുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് മേലെ ആ ഒരു ബസ്സിൻ്റെ ചിഹ്നം നോക്കിയാൽ കുറച്ച് ഓപ്ഷൻസ് കിട്ടും. അവിടെ നമുക്ക് ഇവിടെ ഈ ഒരു 2 എന്നുള്ള ഈ ഒരു ഇത് കണ്ട, അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ബാക്കിലുള്ള ഈ ഒരു ഡോറും ഓപ്പൺ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു മോഡ് ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. കാരണം എന്തായാലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മളെ KBC ഭാഗത്തു നിന്ന് മോഡ് വരുന്നുണ്ട്. സോ അതുവരേക്കും കുറച്ച് മോഡും കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തും. സോ നല്ല മോഡാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഈ ഒരു ഗെയിമിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളതാണ്, നമ്മൾ ഈ ഒരു പൊടി കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു പൊടി ഇങ്ങനെ പാറണ ആ ഒരു ഫീൽ, അതൊക്കെ ശരിക്കൊരു റിയലിസ്റ്റിക് ഒരു ഫീല് തരുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഈ ഒരു മോഡിൽ പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഞാൻ നൈറ്റ് മോഡിട്ട് കാണിക്കണില്ല. സോ ഗൈസ്, നല്ലൊരു മോഡാണെന്ന് തോന്നിയാൽ മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു മോഡിനോട് ഒരു താല്പര്യം തോന്നിക്കണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക, ഞാൻ ആരെയും നിർബന്ധിക്കണില്ല. സോ എന്തായാലും നല്ലൊരു മോഡാണ്. മോഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ ഈ ഒരു മോഡ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക, ഗെയിമിൽ ആഡ് ചെയ്യാന്ന് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഈ ഒരു മോഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലെ ഒരു ഷെയർ മോഡിൻ്റെ ഒരു ലിങ്ക് ഉണ്ടാവും. സോ അതിൽ പോയി ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ഒരു മോഡ് ഡൗൺലോഡ് ചെയ്യുക. ഷെയർ മോഡിൽ നിന്ന് മോഡ് ഡൗൺലോഡ് ചെയ്യുക എല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ ബസ് സൈഡിലൊക്കെ കൂടുതലും ഷെയർ മോഡ് ലിങ്ക് വെച്ചാണ് മോഡ് ഡൗൺലോഡ് ചെയ്യൽ. സോ അതിന് ശേഷം ആ ഒരു ഫയൽ എടുക്കുക, ഫയൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം എക്സ്ട്രാക്റ്റ് ചെയ്യുന്നു കൊടുക്കുക. എക്സ്ട്രാക്റ്റ് ചെയ്യുന്നു കൊടുത്താൽ നമുക്ക് ഇവിടെ അടിയിലായിട്ട് ആകാം L3D മോഡ്സ്, ആ ഒരു ഫയലും സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ മേലെ പോയാൽ അതിൻ്റെ ഒരു മെയിൻ ഫയൽ കാണാൻ പറ്റും. സോ ആ രണ്ട് ഫയലും നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഏതുമില്ലെങ്കിലും ഒന്നുമില്ല പ്രസ് ചെയ്താൽ കോപ്പി ടു ക്ലിപ്പോർഡ് നിന്നുണ്ടാവും. സോ നമ്മൾ ഡിവൈസ് സ്റ്റോറേജിൽ ആൻഡ്രോയിഡിൽ പോവുക, ആൻഡ്രോയിഡിൽ പോയിട്ട് ഡാറ്റ എടുക്കുക. ഡാറ്റയിൽ നമുക്ക് ഞാൻ ഇന്നലെ പറഞ്ഞു com.va പ്രോട്ടോൺ സിമുലേറ്റർ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ലൈറ്റ് ആണോ ഏതാണോ ഡൗൺലോഡ് ചെയ്തത് അതിൻ്റെ ആ ഒരു OBB നമുക്ക് ഈ ഒരു ഡാറ്റയിൽ പോയാൽ കാണാൻ പറ്റും. സോ എന്താ ചെയ്യുക, ആ ഒരു ഫയൽ സെലക്ട് ചെയ്യുക. അതിന് ശേഷം ഫയൽസിൽ ബസ്സസിൽ കൊണ്ടുപോയി കോപ്പി ചെയ്യുക അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ കാര്യം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഗെയിം ഓൺ ആക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ന്യൂ ഗെയിം കൊടുക്കുക, അതിന് ശേഷം കണ്ടിന്യൂ അടിച്ച് വിടുക. സോ നമുക്ക് ഈ ഒരു മേലായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിലിപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ആ ഒരു മോഡിൻ്റെ ആ ഒരു റീനെയിമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവല്ലോ. അതായത് ഈ ഒരു മോഡ് L3D ആ ഒരു മോഡ്സ്. അതിനുശേഷം സെലക്ട് സ്കിന് കൊടുക്കുക, പക്ഷേ ഇതിലൊറ്റ സ്കിൻ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നമുക്ക് സെലക്ട് മാപ്പ് കൊടുക്കുക. അതിനുശേഷം സെലക്ട് റൂട്ട്, അതൊക്കെ നിങ്ങളിഷ്ടം. സോ നമ്മൾ ഗെയിം ഓപ്പൺ ആക്കുക, ഇത് കളിക്കുക, ഈ ഒരു മോഡ് വെച്ച് നമ്മൾ പ്രോട്ടോൺ എൻജോയ് ചെയ്യുക. സോ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയി കാണാം. അതുവരെ.